ഭാഗദേശം കേരളം സംസ്കാര ഭാരത ഭാഗദേശം. കൃഷ്ണന്റെ ഗീതയും സാരോപദേശവും എന്നും മുഴങ്ങിയ പുണ്യദേശം. നാരിയെ ദേവിയായി ആരാധന ചെയ്ത സംസ്കാര സമ്പന്ന പുണ്യദേശം. ആട്ടങ്ങളും പാട്ടുക്ഷേത്ര കലകളായി അടുത്ത് മൃത്തന്റെ ആര്യദേശം. അന്നു സംസ്കാര സമ്പന്ന പുണ്യദേശം. സംസ്കാര സമ്പന്ന പുണ്യദേശം കേരളം സംസ്കാര സമ്പന്ന പുണ്യദേശം. നാടു ഭരിപ്പതോ ഇന്നവരാ സർവമതത്തിന്റെ കൂട്ടുകാര്. അച്ഛനറിയാത്ത കുട്ടികളും കത്തിമുനയിലെ രാഷ്ട്രീയവും ആത്മാവ് വേണ്ടെന്നു വെക്കുവോരും രാഷ്ട്രീയ കോമരക്കോലങ്ങളും പട്ടിണി മരണവും ശ്വാന വിവാഹവും ഒട്ടും കുറവില്ല ഈ നാട്ടിലും. പട്ടാപ്പകലിന്ന് കൊള്ളിവെപ്പ് പട്ടണത്തിലാണ് പറകേം വേണ്ട. തരുണീമണികൾ യാത്ര ചെയ്തിടുവാൻ ബസ്സിൽ കയറിയാൽ കാണേണ്ടതാ. മുട്ടിയുരുമ്മിയും തട്ടിയും മുട്ടിയും ആശ്വാസം പോവുന്ന പൂവാലന്മാർ. ജീപ്പതും കാറതും ഉള്ളവരും പെട്രോള് ലാഭിപ്പനെന്ന പേരിൽ മുട്ടിയുരുമ്മി യാത്ര ചെയ്തിടുവാൻ ബസ്സിലേ പോകുള്ളൂ സത്യമായും. സംസ്കാര സമ്പന്ന പുണ്യദേശം കേരളം സംസ്കാര ഭാരത ഭാഗദേശം. മന്ത്രിയോ തന്ത്രിയോ എന്നു വേണ്ട, തന്റെ ഇടമുള്ളവൻ എന്തും കാട്ടാം. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ കണ്ടില്ല ഇന്നലെ തമ്പാനൂരും. മന്ത്രിയോ തന്ത്രിയോ എന്നു വേണ്ട, തന്റെ ഇടമുള്ളവൻ എന്തും കാട്ടാം. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ കണ്ടില്ല ഇന്നലെ തമ്പാനൂരും. കയ്യിലും കാലിലും ചങ്ങലപ്പാടുകൾ കണ്ടാലറിഞ്ഞിടാം ഭ്രാന്തിയവൾ. കയ്യിലും കാലിലും ചങ്ങലപ്പാടുകൾ കണ്ടാലറിഞ്ഞിടാം ഭ്രാന്തിയവർ. അച്ഛനറിയാത്ത കുഞ്ഞിനെ ഇന്നവൾ അമ്മിഞ്ഞ ഊട്ടി നടന്നിടുന്നു. തന്നാർത്തി തീർക്കുവാൻ കിട്ടിയ പൊത്തതിൽ സ്ഥാനമുറപ്പിച്ച പാമ്പതേത്. ഇല്ല മനുഷ്യത്വം ഇന്നീ കരങ്ങളിൽ. സ്വാർത്ഥലാഭത്തിന്റെ ചിന്ത മാത്രം. ഇന്നു സ്വാർത്ഥലാഭത്തിന്റെ ചിന്ത മാത്രം. സംസ്കാര ഭാരത ഭാഗദേശം ഭാഗദേശം കേരളം സംസ്കാര ഭാരത ഭാഗദേശം. കൃഷ്ണന്റെ ഗീതയും സാരോപദേശവും എന്നും മുഴങ്ങിയ പുണ്യദേശം. നാരിയെ ദേവിയായി ആരാധന ചെയ്ത സംസ്കാര സമ്പന്ന പുണ്യദേശം. ആട്ടങ്ങളും പാട്ടുക്ഷേത്ര കലകളായി അടുത്ത് മൃത്തന്റെ ആര്യദേശം. അന്നു സംസ്കാര സമ്പന്ന പുണ്യദേശം. സംസ്കാര സമ്പന്ന പുണ്യദേശം കേരളം സംസ്കാര സമ്പന്ന പുണ്യദേശം.